മോൺസൺ മാവുങ്കലിന്റെ തട്ടിപ്പ് കേസിൽ നാളെ ചോദ്യം ചെയ്യലിനായി ഹാജരാകില്ല എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. തനിക്ക് ആ തട്ടിപ്പ് കേസുമായി യാതൊരു ബന്ധവുമില്ല. ആയതിനാൽ ഇതിലേക്ക് തന്റെ പേര് വന്ന് എങ്ങനെയെന്നറിയാൻ സുധാകരൻ ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. പഠിക്കട്ടെ പഠിക്കട്ടെ, ആയ കാലത്തോ പറ്റിയില്ല, എന്നാ പിന്നെ ഇപ്പോഴെങ്കിലും ആകാം അല്ലേ. താൻ മനസ്സാവാജ അറിയാത്ത കാര്യത്തിനാണ് കേസ് എടുത്തിരിക്കുന്നത്. തനിക്ക് മോൺസണുമായി യാതൊരു ബന്ധവുമില്ല എന്നും അയാളുടെ അടുത്ത് കണ്ണിന്റെ ചികിത്സക്കായിട്ടാണ് പോയതെന്നും കേസ് ഇല്ലാതിരുന്നത് കൊണ്ടാണ് എതിർ പരാതി നൽകാതിരുന്നത്. നിയമ നടപടികളെ കുറിച്ച് അഭിഭാഷകനുമായി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണെന്നും സുധാകരൻ വ്യക്തമാക്കി. പരാതിക്കാരുമായി യാതൊരു ബന്ധവുമില്ല. നേരത്തെ ഈ സംഭവത്തിൽ തനിക്കെതിരെ പരാതിയില്ലായിരുന്നു. ബുദ്ധിമുട്ടിക്കരുതെന്നും മോൺസൺ തന്നോട് മാപ്പ് പറഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പുരാവസ്തു തട്ടിപ്പ് കേസിൽ സുധാകരനെതിരെ വഞ്ചനാ കുറ്റം ചുമത്തി ക്രൈംബ്രാഞ്ച് രണ്ടാം പ്രതിയാക്കിയിരുന്നു. കേസിൽ സാവകാശം തന്നില്ലെങ്കിൽ അതിന് നിയമപരമായി നേരിടും. എന്നെയും സതീഷിനെയും കേസിൽ കുരുക്കാമെന്ന് വ്യാമോഹിക്കുന്ന പിണറായി മൂടസ്വർഗത്തിലാണെന്നും കെ പി സി സി പ്രസിഡന്റ് സുധാകരൻ പറഞ്ഞു. മോൺസനെ കാണുമ്പോൾ മൂന്ന് പേരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ആരൊക്കെയാണ് അവരെന്ന് അറിയില്ല. സത്യവും നീതിയും തന്റെ ഭാഗത്താണെന്നും അതുകൊണ്ട് തന്നെ കേസ് അഭിമുഖീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലെന്നും സുധാകരൻ വ്യക്തമാക്കി. കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ഓഫീസിലെ നാളെ നേരിട്ട് ഹാജരാകാനാണ് ക്രൈംബ്രാഞ്ച് നോട്ടീസിൽ പറയുന്നത്. മോൺസന്റെ തട്ടിപ്പിന് ഇരയായവരാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സുധാകരനെ പ്രതിയാക്കാവുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിരിക്കുന്നത്. കോഴിക്കോട്ടെ ക്യാമ്പിലെ നാളെ സുധാകരൻ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഹാജരാവാതിരിക്കാനുള്ള കാരണമായി സുധാകരൻ പറയുന്നത്. ഇതെല്ലാം കാണിച്ച് കത്തുകൊടുക്കാനാണ് തീരുമാനം. കണ്ടടത്തിലെ കറുപ്പ് നിറം മാറാനുള്ള ചികിത്സയ്ക്കായിട്ടാണ് മോൺസന്റെ അടുത്ത് പോയത്. വ്യാജനാണെന്ന് അറിയില്ലായിരുന്നു. മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ മോൺസന്റെ അഭ്യർത്ഥന മാനിച്ചാണ് അത് വേണ്ടെന്ന് തീരുമാനിച്ചത്. മോൺസന്റെ ഒപ്പം ഏതോ സിനിമാ നടനും ഉണ്ടായിരുന്നു. തന്റെ പേര് മോൺസൺ എവിടെയും പറഞ്ഞിട്ടില്ല. കാലം കരുതി വെച്ചത് മുഖ്യമന്ത്രിയെ കാത്തിരിക്കുന്നുണ്ടെന്നും ജയിലിൽ കിടക്കേണ്ട മനുഷ്യനാണ് മുഖ്യമന്ത്രി ചമഞ്ഞ് നടക്കുന്നതെന്നും സുധാകരൻ ആഞ്ഞടിക്കുകയാണ്.